നിങ്ങളുടെ ഫേവറേറ്റ് സീരിയലുകൾ ടിവിയിൽ വരുന്നതിന് മുൻപേ സൺ നെക്സ്റ്റ് ആപ്പിൽ കാണാം. ഇനി എല്ലാവർക്കും മുൻപേ കാണൂ. ഇപ്പോൾ തന്നെ സൺ നെക്സ്റ്റ് ആപ്പ് ഡൗൺലോഡ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. ഞാൻ പറയുന്നൊന്നും മനസ്സിലാക്കമ്മേ. ഇനിയിപ്പോ സി കേസിലെ വീട് കണ്ടുപിടിച്ചാ പോലും ഈ രാത്രിയിൽ അങ്ങോട്ട് ചെന്ന് കയറുന്നത് സേഫ് അല്ല. അയാൾ അത് വലിയൊരു ഇഷ്യൂ ആക്കും. പ്രണവിനെ എന്നെയും കൂടുതൽ ശത്രുതയിലേക്ക് അയാൾ തള്ളിവിടും. ഈ ഒരു ഒറ്റ രാത്രി കൊണ്ട് സി കെ സി ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ഒന്ന് നേരം വെളുത്തോട്ടെ, എന്താന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം. ആയിക്കോ, എനിക്ക് തനിച്ചൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. നിങ്ങളുടെ ഇഷ്ടം പോലെയൊക്കെ കാണിക്കും. പക്ഷെ അവൻ വരുന്നത് വരെ ഞാൻ ഇനി ജലപാനം കുടിക്കില്ല, ഓർത്തു.